നമസ്കാരം, ഞങ്ങളുടെ യൂട്യൂബ് ഫുഡ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വെറൈറ്റി ഒരു ജ്യൂസാണ്. നമുക്കറിയാം, ഞങ്ങളുടെ ചാനലിൽ തന്നെ ഇതിൽ മുന്നേ നമ്മുടെ പച്ച മാങ്ങ കൊണ്ട് നല്ലൊരു ജ്യൂസ് റെസിപ്പി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ ഇന്ന് മാവുമായി ബന്ധപ്പെട്ട ഒരു ജ്യൂസ് തന്നെയാണ്. കേട്ട ഒരു വെറൈറ്റിയാണ് സംഭവം. മാവിൻ്റെ നല്ല കിളിർത്ത ഇല ഉണ്ടല്ലോ, ആ ഇല വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കി വെക്കാം. നമുക്കത് നോക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം വലിയൊരു മാവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വലിയൊരു മാവല്ല, ചെറിയൊരു മാവ്, തളിർക്കുന്ന ഒരു മാവാണ്. നമുക്ക് ഇങ്ങനത്തെ മാവാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമുക്ക് 3 തരത്തിലുണ്ട് ഇതിൽ ഇല ഉണ്ട്. ഒന്ന് അതിൻ്റെ റെഡ് നല്ല ചുവന്ന ഇല ഉണ്ടാവും, അതേപോലെ തന്നെ നല്ല മൂത്ത ഇല ഉണ്ടാവും. നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ നിൽക്കുന്ന ചെറിയ മീഡിയം ലെവലുള്ള ഈ ഒരു ലെവലുള്ള ഇലയാണ് നമുക്ക് ആവശ്യം. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഒരു ലെവലുള്ള ഇലയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമുക്കത് ഇതിന്ന് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മാവിൻ്റെ ഇല നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമുക്കൊരു നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കി വെക്കാം. എങ്ങനെ ആവുന്നൊന്നും അറിയില്ല, ജസ്റ്റ് ഒരു പരീക്ഷണം മാത്രമാണ്. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ മാവിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ച് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ നോക്കുന്നത് ഒരു 2 ഗ്ലാസ് ജ്യൂസാണ്. 2 ഗ്ലാസ്. അപ്പോൾ 2 ഗ്ലാസ്സിലേക്ക് ഏകദേശം ഒരു 8 ലീഫ് 8 ഇല നമ്മൾ പറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേറെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഒരു ചെറുനാരങ്ങ ആവശ്യമാണ്. അതുപോലെ തന്നെ ചെറിയൊരു ഇഞ്ചി പീസ്, ചെറിയൊരു ഇഞ്ചി കഷ്ണം, ആവശ്യത്തിന് പഞ്ചസാര, കുറച്ച് തണുത്ത വെള്ളം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം കൊണ്ട് നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഇലയുടെ ഈ തണ്ട് ഉണ്ടല്ലോ, ഈ തണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ചെറിയൊരു കത്തി എടുത്തിട്ട് നമുക്ക് ഈ തണ്ട് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ലെവലിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മാവില നമ്മൾ ചെറുതായിട്ട് പൊട്ടിച്ച് നമുക്ക് മിക്സിയിലേക്ക് ആദ്യം തന്നെ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ലീഫ് നമുക്ക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു ഇഞ്ചി കഷ്ണം, ചെറിയൊരു ഇഞ്ചി കഷ്ണം ഒരു 3 പീസാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ചെറിയൊരു നാരങ്ങ. ഈ നാരങ്ങ നമ്മൾ പിടിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ കുരു നമുക്ക് എടുത്ത് കളഞ്ഞാൽ അതിൻ്റെ ഒരു കയപ്പ്, ആ കുരുവിൻ്റെ ഒരു കയപ്പ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ ആദ്യം മാവില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടു. അതിലേക്ക് കുറച്ച് ഇഞ്ചി ഇട്ടു. ഇപ്പോൾ ഒരു 2 ചെറുനാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞിട്ടു. അതിലേക്ക് ഇനി അവസാനം ഘട്ടമായി നമുക്ക് പഞ്ചാര നമുക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചാര ഇട്ടതിന് ശേഷം നമുക്ക് ഒരല്പം ഫ്രിഡ്ജിലത്തെ വെള്ളം, തണുത്ത വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അയ്യോ, അത് ഓണാക്കണം മരത്തലയാ. അപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് നന്നായിട്ട് നമ്മൾ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചു നോക്കി. അപ്പോൾ നമുക്ക് നോക്കിയപ്പോൾ ഇതിൻ്റെ ഇല കണ്ടില്ലേ, ഒന്ന് അടിഞ്ഞിട്ടില്ല. ഒന്നുകൂടി നമുക്ക് അടിക്കണം. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നല്ല മൂത്ത മാവിൻ്റെ ഇല നമ്മൾ ഇതിലേക്ക് ഇടരുത്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ മാവില ജ്യൂസ് റെഡി ആയിട്ട് നന്നായിട്ട് അടിച്ച് വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് നമുക്ക് പകർത്താം. നമ്മൾ അരിപ്പ കൊണ്ട് നമ്മൾ പകർത്താം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മാവില ജ്യൂസ് ഒരു പരീക്ഷണമായിരുന്നു. വളരെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കളറ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. നല്ല പച്ച, ആ ഒരു ഇലയുടെ കറക്റ്റ് കളറ് കിട്ടുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ പരീക്ഷണ വസ്തുവായിട്ട് കിട്ടിയേക്കുന്നത് എൻ്റെ അമ്മേനെയാണ്. അപ്പോൾ ഞാൻ അമ്മ ഒന്ന് കുടിപ്പിച്ചിട്ട് അമ്മ അഭിപ്രായം പറയും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, കുടിച്ചോ. സംഗതി നല്ല അടിപൊളിയാണ്. നല്ല മധുരവും നല്ലൊരു ഇഞ്ചിയുടെ ചെറുതായിട്ടുള്ളൊരു മണവും എല്ലാം ഉണ്ട്. നന്നായിരിക്കുന്നുണ്ട് സംഗതി. നിങ്ങൾ ടേസ്റ്റ് നല്ല ടേസ്റ്റും ഉണ്ട്. നിങ്ങൾ ഒന്നുകൂടി കുടിച്ചിട്ട് ആ പച്ച മാവിന്റെ ഇലയുടെ വല്ല ടേസ്റ്റ് നോക്കിക്കോ. മാങ്ങയുടെ ഒരു ചെറുതായിട്ടൊരു മണം മാതിരി ഉണ്ട്. ഈ ഇലയുടെ പച്ച മാങ്ങയുടെ ഒരു ചോയ വരുന്നുണ്ട്. കുടിച്ചു നോക്കി നോക്കൂ. സംഭവം സൂപ്പറാട്ടോ, സത്യം വെറുതെ പറയല്ല. നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ അധികം ഒന്നും ഉണ്ടാക്കണ്ട, കുറച്ച് ആവശ്യത്തിന് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇത് ഞങ്ങൾ പറയുന്ന പോലെയല്ല, നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക വീട്ടിൽ. കാരണം എന്താ വെച്ചാൽ ഇതെല്ലാം എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. വലിയ സംഭവങ്ങളോ വലിയ എക്സ്പെൻസീവോ ഒന്നുമല്ല. അപ്പോൾ തീർച്ചയായും നിങ്ങളിത് നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്യണം. ഇന്നത്തെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതാണ്. അപ്പോൾ മാവില ജ്യൂസ് പൊളി സാധനം. പിന്നെ കാണാം.